പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സൗണ്ട് ഓഫ് സിറ്റിസന്റെ ദൃശ്യം എന്ന പ്രോജക്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം എൻ്റെ എല്ലാവിധ സപ്പോർട്ടും. ലഹരിക്കും സോഷ്യൽ മീഡിയയ്ക്കും അടിമപ്പെട്ട് പരസ്പരം സംസാരിക്കുവാൻ പോലും മറന്നുപോയ യുവതലമുറയെ മനുഷ്യജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള നന്മയിലേക്കുള്ള യാത്രയാകട്ടെ SOCയുടെ ദൃശ്യമെന്ന പ്രോജക്റ്റ്. മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന മക്കളും മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളും ഇന്ന് കേരളത്തിലെ സ്ഥിരം കാഴ്ചകളാണ്. ഇത്തരത്തിൽ അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും കഴിയുന്നവരുടെ ജീവിത സാഹചര്യങ്ങളെ നേരിട്ടറിയാനായി SOCയുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ ഒരു ശ്രമമാണ് ദൃശ്യം പ്രോജക്റ്റ്. ആയതിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ നിലവിലെ ജീവിത സാഹചര്യത്തെ വിലയിരുത്തുവാനും മാതാപിതാക്കളുടെ മഹത്വത്തെ മനസ്സിലാക്കുവാനും അവരെ അഭിനന്ദിക്കുവാനും കഴിയും. SOCയുടെ ദൃശ്യം എന്ന പ്രോജക്റ്റ് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ഏറ്റെടുത്ത് വലിയ മാറ്റം കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം. സൗണ്ട് ഓഫ് സിറ്റിസന്റെ ബോധവൽക്കരണ പ്രവർത്തന പ്രൊജക്റ്റായ ദൃശ്യം പ്രോജക്റ്റിന്റെ ഭാഗമായി സൗണ്ട് ഓഫ് സിറ്റിസന്റെ ചെറുനിയൂർ ഓഫീസിന് മുന്നിലൂടെ അനാഥാലയങ്ങളിലേക്കും വൃദ്ധസദനങ്ങളിലേക്കും പോലീസ് സ്റ്റേഷനുകളിലേക്കും സന്ദർശനത്തിനായി പോകുന്ന പാളയംകുന്ന് സ്കൂളിലെ 100-ൽ പരം വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും PTA മെമ്പേഴ്സിനും കൂടാതെ സൗണ്ട് ഓഫ് സിറ്റിസന്റെ പാളയംകുന്ന് വിങ്ങിലെ പ്രവർത്തകർക്കും എൻ്റെയും സൗണ്ട് ഓഫ് സിറ്റിസന്റെയും പേരിൽ ആശംസകൾ അറിയിക്കുന്നു. നമസ്കാരം. പ്രബുദ്ധതയും സമചിത്തതയും സമഭാവനയുമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് സൗണ്ട് ഓഫ് സിറ്റിസന്റെ പുതിയ പ്രോജക്റ്റായ ദൃശ്യത്തിലേക്ക് കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി. നമസ്കാരം. ടീം SOC നേതൃത്വം നൽകുന്ന ദൃശ്യം പദ്ധതിയിലൂടെ സമൂഹത്തിന്റെ ഇന്നിന്റെയും നാളിന്റെയും വാഗ്ദാനങ്ങളായ പുതിയ കുട്ടികൾക്ക് നല്ല ഉത്തരവാദിത്ത ബോധവും പൗരബോധവും സാമൂഹ്യബോധവും തെളിയിക്കുന്ന നല്ല കാഴ്ചകൾ കാണിക്കുവാനുള്ള ഈ ഒരു പദ്ധതിക്ക് എൻ്റെ എല്ലാവിധ ഭാവങ്ങളും ആശംസകളും സപ്പോർട്ടും നൽകുന്നു. താങ്ക് യു. ശോഭനമായ പുതുതലമുറയെ വാർത്തെടുക്കുന്നതിൻ്റെ ഭാഗമായി ഗ്ലോബൽ മലയാളി സംഘടനയായ SOC അടുത്ത കാലത്ത് രൂപം കൊടുത്ത പ്രോജക്റ്റ് ദൃശ്യത്തിൽ പങ്കുചേരാൻ കേരളത്തിലുള്ള എല്ലാ വിദ്യാലയങ്ങൾക്കും സ്വാഗതം.